കഴിഞ്ഞ ദിവസം നമ്മളൊരു കല്യാണത്തിന് കസിൻ്റെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് എടുത്തൊരു കുഞ്ഞു വീടായിട്ട്, അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് കാണരുത്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറേ നല്ല നല്ല കാഴ്ചകളൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല പ്രകൃതി രമണീയമായ കുറേ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പോകുന്ന വഴിക്ക് നല്ല ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു കുറേ കാര്യങ്ങളും കുറേ ചിത്രങ്ങളും എനിക്ക് പകർത്താനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതുപോലെ തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് നല്ല നമ്മൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് നെല്ലിയാമ്പതി അങ്ങനെ ഹൈ റേഞ്ച് സ്ഥലങ്ങളൊക്കെയാണെന്ന്. പക്ഷേ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ ഈ കാണുന്ന കംപ്ലീറ്റ് നല്ല നല്ല കുളങ്ങളും. മഴ പെയ്തിട്ടുള്ളതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. മഴ പെയ്തുകൊണ്ടേ നമ്മൾ മണ്ഡപത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നല്ല ചളിയുണ്ട്, കട്ടച്ചളിയാണ്. അപ്പോൾ നമ്മൾക്കിനി നേരെ അകത്തോട്ട് കയറാം കേട്ടോ. വലിയ മണ്ഡപമാണ്. അപ്പോൾ ഇതേ കല്യാണ ചിക്കനും പെണ്ണക്കാടും നിൽക്കുന്നുണ്ട്. ഇത് ഒരു മാരേജൊക്കെ കഴിഞ്ഞ് റിസപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഒരു ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരവിടെ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതേ ഒരുപാട് ബന്ധുക്കാർ വന്നിട്ടുണ്ട്. ആ നിൽക്കുന്ന നമ്മുടെ സ്ത്രീ നമ്മുടെ ഡെവിൾ കുഞ്ഞിൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് കയറി ഫോട്ടോ എടുക്കൽ ചടങ്ങാണ് കേട്ടോ. ഞങ്ങളപ്പോൾ എല്ലാ ഞങ്ങളുടെ ഫാമിലീസ് പോയ ആൾക്കാർ കംപ്ലീറ്റ് ആണ് ഇത് നിൽക്കുന്നത്. നിങ്ങൾക്കിതിൽ എന്നെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ എവിടെ നിൽക്കണമെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതേ നമ്മുടെ ഫാമിലി കംപ്ലീറ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. അറിയുന്നവർ അറിയാത്തവർക്ക് ഒരുപാട് പേരുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഇനി ഫോട്ടോ എടുക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞു, സ്റ്റേജിൽ താഴത്തോട്ടൊക്കെ ഇറങ്ങി. ഇനി അടുത്ത പരിപാടി എന്താ? ഫുഡ് കഴിക്കില്ലേ. അവിടെ ഒരു ഒന്നൊന്നര ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ മുന്നേ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലായിരുന്നില്ല. പക്ഷേ നമ്മൾ വളരെ ലേറ്റായിട്ടേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ കാര്യങ്ങളൊക്കെ. ഞാൻ തന്നെയാണ് വീഡിയോ ഷൂട്ട് ചെയ്തതൊക്കെ. അതുകൊണ്ട് വളരെ കുറേ കാര്യങ്ങളൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ചേട്ടന്മാരാണ് ഫുഡൊക്കെ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ ഇപ്പോൾ നമുക്ക് നേരെ ആദ്യം വരുന്നത് ഭട്ടൂരിയുണ്ട്. പൊറോട്ട അപ്പുറത്തുണ്ടായിരുന്നു, പക്ഷേ പൊറോട്ട കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടിയില്ല. പക്ഷേ രണ്ടാം വർഷം മേടിച്ചു, പക്ഷേ ആ വീട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അതേ ഭട്ടൂരി എടുത്തിട്ടുണ്ട്. ഭട്ടൂരി വെച്ചു അതിനകത്തേക്ക് കുറച്ച് ചിക്കൻ്റെ ഗ്രേവി എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലാണ് കേട്ടോ നമ്മുടെ പൊറോട്ട ഇരിക്കുന്നത്. പക്ഷേ പൊറോട്ട കഴിഞ്ഞു പോയി. പക്ഷേ എന്തെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കിട്ടി, ഞങ്ങൾക്ക് കിട്ടിയില്ല. വീണ്ടും ചിക്കൻ കറി ഇട്ടിട്ടുണ്ട്. പിന്നെ ആ പൊറോട്ടയ്ക്കുള്ള ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ കുറച്ച് റൈസ് കിട്ടിയിട്ടുണ്ട്. റൈസ് അടിച്ചു. പിന്നെ ചിക്കൻ കൊണ്ടാട്ടമുണ്ട്. പിന്നെ ദോശ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിടയിൽ ദോശ മേടിച്ചു. അപ്പോൾ ദോശ നമുക്ക് ടേസ്റ്റ് നല്ല വെറൈറ്റി ദോശ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊന്നും മേടിക്കാനൊന്നും പറ്റില്ല. പിന്നെ അടുത്ത് കാണേണ്ട കാഴ്ച എൻ്റെ മക്കളെ ഇഷ്ടംപോലെ പലതരം നമ്മുടെ ചായകളുണ്ട് കേട്ടോ. ടീ, ഗ്രീൻ ടീ ഉണ്ട്, ബ്ലൂ ടീ ഉണ്ട്, അതുപോലെ പൈനാപ്പിൾ ടീ, ഗ്രീൻ ടീ ഉണ്ട്. പിന്നെ അങ്ങനെ കുറേ ടൈപ്സ് ഉണ്ട്. അത് സ്പാനിഷ് ടീ, അങ്ങനെ ഏതൊക്കെയോ 10-12 തരം ടീ ഉണ്ട്, തുളസി ടീ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്നും ആലോചിച്ചിട്ട് നമുക്കൊന്ന് ടീ പരീക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പൈനാപ്പിൾ ടീ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൈനാപ്പിൾ ടീ ഞാനൊന്നും പറഞ്ഞു. അപ്പോൾ അവർ പെട്ടെന്ന് നമുക്ക് തരുന്നുണ്ട്. നല്ല ചൂടുള്ള പൈനാപ്പിൾ ടീ ആണ് കേട്ടോ. ശരിക്കും സൂപ്പറായിട്ടുള്ളൊരു ടേസ്റ്റ്, പൈനാപ്പിളിൻ്റെ ടേസ്റ്റുള്ളൊരു ചായ തന്നെയാണ് പറയുന്നത്. ക്യാമറാമാൻ പോരാത്തോണ്ട് കേട്ടോ, ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിച്ച് കേൾത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കട്ടെ, തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുറത്തുനിന്നുള്ള കാഴ്ചയാണ് നമ്മുടെ മണ്ഡപത്തിൻ്റെ കേട്ടോ. പുതിയ മണ്ഡപമാണ്. ഇതാ കാണുന്നതാണ് ചെറുക്കൻ്റെ വീട്. അതിന് ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ മണ്ഡപം.